Friends, today we are going to discuss about the rest of our chapter World of Carbon. നമ്മൾ ഇന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്കതിലെടുക്കാനുള്ളത് യൂസ് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡാണ്. നമ്മൾ ഇന്ന് ക്ലാസ്സിലെടുത്തത് ഗ്രീൻ ഹൗസ് ഇഫക്റ്റും അതേപോലെ തന്നെ ഗ്ലോബൽ വാർമിംഗ് വരെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കൂടി നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് ഒരുപാട് സ്ഥലത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾക്ക് യൂസ് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് കാണാൻ പറ്റും. സോ യൂസ്ഡ് ഇൻ ഫയർ എക്സ്റ്റിങ്ക്വിഷേഴ്സ്. ഫയർ എക്സ്റ്റിങ്ക്വിഷർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫയർ കെടുത്താൻ ഉപയോഗിക്കുന്ന, കണ്ടില്ല, ഈ പിക്ചറിൽ കാണുന്ന സാധനമാണ്. അപ്പോൾ ഇതിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് നമ്മൾ നേരത്തെ പറഞ്ഞു, നോട്ട് എ സപ്പോർട്ടർ ഓഫ് കമ്പഷൻ, അല്ലേ? കമ്പഷനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരു ഗ്യാസാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫയർ എക്സ്റ്റിങ്ക്വിഷറിൽ കാർബൺ ഡൈ ഓക്സൈഡ് യൂസ് ചെയ്യുന്നത്. Then used to make soda water and soft drinks. കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ടാണ് നമ്മൾ സോഡ ഉണ്ടാക്കുന്നത്. ഓക്കെ. ദെൻ നെക്സ്റ്റ് യൂസ് എന്ന് പറയുന്നത് യൂസ്ഡ് ഇൻ ദ മാനുഫാക്ചർ ഓഫ് വാഷിംഗ് സോഡ ആൻഡ് ബേക്കിംഗ് സോഡ. വാഷിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് പൗഡർ തന്നെയാണ്. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പക്കാരം, ബേക്കൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്ലഫി ആയിട്ട് നല്ല ക്രിസ്പായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ അപ്പക്കാരം അല്ലെങ്കിൽ സോഡിയം ബൈകാർബണേറ്റ് ചേർക്കാറുണ്ട്. സോ ഈ ബേക്കിംഗ് സോഡൻ്റെയും വാഷിംഗ് സോഡൻ്റെയും ഒക്കെ പ്രിപ്പറേഷന് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. ദ നെക്സ്റ്റ് യൂസാണ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ലൈക്ക് യൂറിയ പോലെയുള്ള ഫെർട്ടിലൈസേഴ്സ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടി നമ്മൾ CO2 അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് ആർട്ടിഫിഷ്യൽ റെസ്പിറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഓക്സിജനൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പേഷ്യൻസിന്. അപ്പം ആർട്ടിഫിഷ്യൽ റെസ്പിറേഷന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും ഓക്സിജൻ മാത്രമല്ല, അത് നമ്മൾ കാർബോജൻസ് എന്നാണ് പറയുക. കാർബോജൻസ്. ഈ കാർബോജൻ എന്ന് പറഞ്ഞാൽ അതിൽ 95% ഓക്സിജനും അതിലൊരു 5% കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ട്. സോ ഈ കാർബോജൻ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ CO2 യൂസ് ചെയ്യുന്നുണ്ട്. അനദർ യൂസ് ഓഫ് കാർബൺ ഡൈ ഓക്സൈഡാണ് ഡ്രൈ ഐസ്. നമ്മൾ ഡ്രൈ ഐസ് എന്ന് കേട്ടിട്ടുണ്ടാവും. ഡ്രൈ ഐസ് എന്ന് പറഞ്ഞാൽ CO2 സാധാരണ ഗ്യാഷ്യസ് ഫോമിലാണ്, പക്ഷേ സോളിഡ് ടൈപ്പിലുള്ള CO2 നമ്മൾ അതിനെ ഫ്രീസ് ചെയ്തിട്ട് സോളിഡ് ആക്കിയിട്ട് മാറ്റും കാർബൺ ഡൈ ഓക്സൈഡിനെ. അതിനെയാണ് ഡ്രൈ ഐസ് എന്ന് പറയുക. നമ്മൾ സ്റ്റേജിലൊക്കെ പല ഷോയിലും നിങ്ങളൊരു മേഘങ്ങളെ പോലെ അല്ലെങ്കിൽ ഒരു വൈറ്റ് പുക പോലെയുള്ള അപ്പിയറൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കെമിക്കലാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസിൽ ഡ്രൈ ഐസിനെ പറ്റിയിട്ടുള്ള അവൈലബിൾ ആണ്. അതിങ്ങനെ നല്ല പത പോലെ, മേഘം പോലെ, ഇങ്ങനെ വേവ് പോലെ അതിങ്ങനെ ഉണ്ടായി വരും. ഓക്കെ. സോ അതൊക്കെ ഉണ്ടാക്കാനും പിന്നെ അതേപോലെ തന്നെ ഈ റെഫ്രിജറേറ്ററിലെ കൂളൻ്റ് ആയിട്ടൊക്കെ നമ്മൾ ഡ്രൈ ഐസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ CO2ൻ്റെ യൂസസ് ആണ്. അപ്പോൾ എല്ലാ യൂസസും ഒന്ന് ജസ്റ്റ് നോട്ട് ചെയ്ത് വെച്ചോളാം. സോ കാർബൺ ഡൈ ഓക്സൈഡ് കഴിഞ്ഞു. ഇനി അടുത്ത നമ്മളുടെ കോമ്പൗണ്ടാണ് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് CO2 ആണ്. ഡൈ ഓക്സൈഡ് 2 ഓക്സിജൻ. ഇനി കാർബൺ മോണോക്സൈഡ് ആണെങ്കിലോ, മോണോ എന്ന് പറഞ്ഞാൽ 1 എന്നാണ് അതിൻ്റെ മീനിങ്. സോ കാർബൺ മോണോക്സൈഡിൽ എന്തേ ഉണ്ടാവുള്ളൂ? ഒരു ഓക്സിജൻ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ CO എന്നാണ് കാർബൺ മോണോക്സൈഡിൻ്റെ കെമിക്കൽ ഫോർമുല വരുന്നത്. ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പോലെയല്ല കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡ് ഇസ് എ വെരി പോയിസണസ് ഗ്യാസ്. ഭയങ്കര പോയിസണസ് ഒരു ഗ്യാസാണ് നമ്മളുടെ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം റെസ്പിറേഷൻ്റെ ടൈമിൽ നമ്മൾ ഓക്സിജൻ ഇൻഹെയിൽ ചെയ്യുന്നുണ്ട്, അല്ലേ? പക്ഷേ നമ്മളുടെ ബ്ലഡിൽ എങ്ങനെയാണ് നമ്മൾ റെസ്പിറേഷൻ്റെ മെക്കാനിസം? സപ്പോസ് ഇത് നമ്മളുടെ ബ്ലഡ് ആണെങ്കിൽ നമ്മൾ ഓക്സിജൻ ലങ്സിൽ കൂടിയിട്ട് ഇൻഹെയിൽ ചെയ്തിട്ട് ലങ്സിൽ വെച്ചിട്ട് ബ്ലഡിലേക്ക് ഓക്സിജൻ, ബ്ലഡിൽ നമുക്കറിയാം ഹീമോഗ്ലോബിൻ ഉണ്ട്, അല്ലേ? ഹീമോഗ്ലോബിൻ, ആ റെഡ് കളറിലുള്ളത് ഹീമോഗ്ലോബിനാണ്. സോ ഹീമോഗ്ലോബിനിലേക്കാണ് നമ്മൾ ഈ റെസ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഹെയിൽ ചെയ്യുന്ന ഓക്സിജൻ ബൈൻഡ് ചെയ്തിട്ട് അങ്ങനെ ബ്ലഡ് സപ്ലൈ ചെയ്യുന്നത് വഴിയാണ് ബോഡിയിൽ എല്ലാ ഭാഗത്തേക്കും ഓക്സിജൻ എത്തുന്നത്. പക്ഷേ നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നതിൻ്റെ കൂടെ, ഓക്സിജൻ്റെ കൂടെ ഒരു കാർബൺ മോണോക്സൈഡും ഉണ്ടെന്ന് വിചാരിക്കാം. കാർബൺ മോണോക്സൈഡിൻ്റെ മോളിക്യൂൾസ് ഉണ്ടെങ്കിൽ നമ്മളുടെ ഹീമോഗ്ലോബിന് ഏറ്റവും ഇഷ്ടം ഓക്സിജനേക്കാളും കൂടുതൽ കാർബൺ മോണോക്സൈഡിനെയാണ്. അതായത് കാർബൺ മോണോക്സൈഡും ഓക്സിജനും ഉണ്ടെങ്കിൽ കാർബൺ മോണോക്സൈഡുമായിട്ടായിരിക്കും ഹീമോഗ്ലോബിൻ എന്ത് ചെയ്യുക? ബോണ്ടിൽ ഏർപ്പെടുക. സോ അതിനാണ് ഹൈ
ടെൻഡൻസി ടു അബ്സോർബ് CO2 അല്ലെങ്കിൽ ബോൺ വിത്ത് CO, കാർബൺ മോണോക്സൈഡ് ആയിട്ടാണ് നമ്മൾ ഹീമോഗ്ലോബിൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത് കാർബൺ മോണോക്സൈഡ് ഇൻഹെയിൽ ചെയ്താൽ ഓക്സിജന് പകരം ഹീമോഗ്ലോബിൻ ആയിട്ട് ആര് ബോണ്ട് ഉണ്ടാക്കും? കാർബൺ മോണോക്സൈഡ് ബോണ്ട് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളുടെ ബ്ലഡിൽ ഓക്സിജന് പകരം കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടും. അങ്ങനെ നമ്മളെ ബ്ലഡിലെ ഓക്സിജൻ്റെ ലെവൽ കുറയുകയും അത് നമ്മളുടെ മരണകാരണത്തിന് കാരണമാവുകയും ചെയ്യും. ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞാൽ തന്നെ നമുക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. പക്ഷേ ഇതേപോലെ ഒരുപാട് CO അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലഡിൽ ഓക്സിജൻ ലെവൽ നന്നായിട്ട് കുറഞ്ഞ് നമുക്ക് മരണം വരെ സംഭവിക്കാം. നിങ്ങൾ ഈ തണുത്ത രാജ്യത്തൊക്കെ AC-യിൽ ഇങ്ങനത്തെ വിഷവാതകം ശ്വസിച്ചിട്ട് മരിച്ച കുറേ വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാവുന്ന ഗ്യാസ് ഏതാണ്? അവിടുത്തെ കില്ലർ ഗ്യാസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് കാർബൺ മോണോക്സൈഡാണ്. ഓക്കെ, അതേപോലെ ജനറേറ്ററിൻ്റെ സ്ഥലത്തൊക്കെ ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിക്കുന്ന സ്ഥലത്തൊന്നും നമ്മൾ അധികം നിൽക്കാൻ പാടില്ല. ഓക്കെ, അവിടെയൊക്കെ ഈ കാർബൺ മോണോക്സൈഡ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി എങ്ങനെയാണ് ഈ കാർബൺ മോണോക്സൈഡ് ഉണ്ടാവുക? നമുക്കറിയാം, കാർബൺ ഡൈ ഓക്സൈഡ് കാർബണും ഓക്സിജനുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നത്. നമ്മൾ നന്നായിട്ട് കത്തുകയാണെങ്കിൽ, ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സബ്സ്റ്റൻസ് പൂർണ്ണമായിട്ട് ബേൺ ചെയ്യുകയാണെങ്കിൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് അവിടെ വേണ്ടത്ര ഓക്സിജൻ ഇല്ലെങ്കിൽ, നമുക്കറിയാം കത്താൻ ബേണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഗ്യാസാണ് ഇത് ഓക്സിജൻ. സോ നമ്മൾ ആ ബേൺ ചെയ്യുന്ന സമയത്ത് വേണ്ടത്ര ഓക്സിജൻ ഇല്ലെങ്കിൽ അവിടെ നന്നായിട്ട് നമ്മൾ കത്തൂല, അതിങ്ങനെ പുകഞ്ഞ് കളിക്കും അല്ലേ? നമുക്കറിയാം, അടുപ്പിൽ തന്നെ നമ്മൾ ശരിക്കും കത്തുന്നില്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ പുക വരൂലേ? അപ്പോൾ അതിനെയാണ് നമ്മൾ ഇൻകംപ്ലീറ്റ് കമ്പഷൻ എന്ന് പറയുക, അതായത് പൂർണ്ണമല്ലാത്ത കമ്പഷൻ. അപ്പോൾ അങ്ങനത്തെ ഇൻകംപ്ലീറ്റ് കമ്പഷനിൽ കൂടിയാണ് ആര് ഫോം ചെയ്യുന്നത്? കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്യുന്നത്. സോ അങ്ങനെയാണ് കാർബൺ മോണോക്സൈഡിൻ്റെ ഫോർമേഷൻ. ക്ലിയർ ആയല്ലോ? കംപ്ലീറ്റ് കമ്പഷൻ, നന്നായി കത്തുകയാണെങ്കിൽ അവിടെ കാർബൺ ഡൈ ഓക്സൈഡേ ഉണ്ടാവുള്ളൂ. ബട്ട് ഓക്സിജൻ്റെ അവൈലബിലിറ്റി കുറവാണോ, അല്ലെങ്കിൽ കാർബണിൻ്റെ ഇൻകംപ്ലീറ്റ് കമ്പഷൻ കാരണമാണ് എന്ത് ഫോം ചെയ്യുന്നത്? കാർബൺ മോണോക്സൈഡ് അവിടെ ഫോം ചെയ്യുന്നത് എന്ന് പഠിച്ചു വെക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കാർബൺ മോണോക്സൈഡിൻ്റെ ഫോർമേഷൻ പറഞ്ഞു. അതേപോലെ തന്നെ കാർബൺ മോണോക്സൈഡ് ഒരു പോയിസണസ് ഗ്യാസാണ്. ഇത് നമ്മളുടെ ബ്ലഡുമായിട്ട് പെട്ടെന്ന് ഹീമോഗ്ലോബിനിൽ ബോണ്ട് ചെയ്തിട്ട് നമ്മളുടെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി ഓഫ് ബ്ലഡ് എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്തിട്ട് ഇറ്റ് വിൽ ലീഡ് ടു ഈവൻ ഡെത്ത് വരെ കാരണമായേക്കാം. ഓക്കെ, ദെൻ ഇങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ വേണം? നമ്മൾ അതിന് നന്നായിട്ട് പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഈ അൺബേൺഡ് ആയിട്ട് ശരിക്കും കത്താത്ത സ്ഥലത്തൊന്നും നമ്മൾ ശരിക്കും ആ ഒരു ഗ്യാസ് നമ്മൾ ശ്വസിക്കാൻ പാടില്ല. നമ്മൾ അവിടുന്ന് മാറിയൊക്കെ നിൽക്കണം. ഇനി നമ്മൾ കാർബൺ മോണോക്സൈഡ് പോയിസണസ് ഗ്യാസൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് ഈ കാർബൺ മോണോക്സൈഡിനെ പറ്റി കൊണ്ട് ഒരുപാട് യൂസസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഫസ്റ്റത്തെ യൂസാണ് യൂസ്ഡ് ആസ് എ ഗ്യാഷ്യസ് ഫ്യൂവൽ. ഒരു ഫ്യൂവലായിട്ട് നമ്മൾ കാർബൺ മോണോക്സൈഡ് യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉള്ള രണ്ട് പ്രോഡക്റ്റാണ്, ഒന്ന് വാട്ടർ ഗ്യാസും ഒന്ന് പ്രൊഡ്യൂസർ ഗ്യാസും. വാട്ടർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ മിക്സ്ചർ ഓഫ് കാർബൺ മോണോക്സൈഡ് ആൻഡ് ഹൈഡ്രജൻ. പ്രൊഡ്യൂസർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ മിക്സ്ചർ ഓഫ് കാർബൺ മോണോക്സൈഡ് ആൻഡ് നൈട്രജൻ. സോ എപ്പോഴും ക്വിസിലും വൺ വേർഡൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, വാട്ട് ഈസ് വാട്ടർ ഗ്യാസ്? സോ വാട്ടർ ഗ്യാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇറ്റ് ഈസ് എ മിക്സ്ചർ ഓഫ് കാർബൺ മോണോക്സൈഡ് ആൻഡ് ഹൈഡ്രജൻ ആണ്. പ്രൊഡ്യൂസർ ഗ്യാസ് ആയിട്ട് അറിയപ്പെടുന്നത് കാർബൺ മോണോക്സൈഡും നൈട്രജനുമാണ്. അപ്പോൾ ഈ പ്രൊഡ്യൂസർ ഗ്യാസിൻ്റെയും വാട്ടർ ഗ്യാസിൻ്റെയും ഒക്കെ പ്രൊഡക്ഷന് നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നുണ്ട്? കാർബൺ മോണോക്സൈഡിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി യൂസ്ഡ് ആസ് റെഡ്യൂസിങ് ഏജൻറ്റ് ഇൻ മെറ്റലർജി. മെറ്റലർജി എന്ന് പറഞ്ഞാൽ നമ്മൾ മെറ്റലിനെ, നമുക്കറിയാം ഭൂമിയിൽ നിന്ന് നമ്മൾ മെറ്റലിനെ ഒറ്റയ്ക്കല്ലല്ലോ റിഫൈൻ ചെയ്തെടുക്കുക അല്ലേ, എക്സ്ട്രാക്ട് ചെയ്യുക അല്ല, നമ്മൾ മെറ്റൽ കോമ്പൗണ്ട്സ് ആയിട്ടാണ് നമ്മൾ ഭൂമിയിലുള്ളത്, എർത്തിലുള്ളത്. സോ നമുക്ക് ഈ മെറ്റൽ കോമ്പൗണ്ടിൽ നിന്ന് നമുക്ക് എന്തിനെ മാത്രം മാറ്റിയെടുക്കണം? മെറ്റൽസിനെ മാത്രം മാറ്റിയെടുക്കണം. സോ ആ ഒരു പ്രോസസ്സിൻ്റെ പേരാണ്, നമ്മൾ മെറ്റൽ കോമ്പൗണ്ട്സിൽ നിന്ന് മെറ്റലിനെ മാത്രം നമ്മൾ മാറ്റിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ പേരാണ് മെറ്റലർജി. നമുക്ക് 10th സ്റ്റാൻഡേർഡിൽ ഈ ഒരു പറ്റിയിട്ടൊരു ചാപ്റ്റർ തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ മെറ്റലർജിയിൽ ഒരു റെഡ്യൂസിങ് ഏജൻ്റ് ആയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? കാർബൺ മോണോക്സൈഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാർബൺ മോണോക്സൈഡിൻ്റെ യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് നമുക്കുള്ള ടോപ്പിക്കാണ് കാർബണേറ്റ് ആൻഡ് ബൈകാർബണേറ്റ്. നിങ്ങൾ കാൽഷ്യം കാർബണേറ്റ് ഒക്കെ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ദെൻ ഈ സോഡിയം ബൈകാർബണേറ്റ്സ്, കാൽഷ്യം ബൈകാർബണേറ്റിനൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. സോ ഈ സോഡിയം ബൈകാർബണേറ്റ് ആണ് ശരിക്കും അപ്പക്കാരം അല്ലെങ്കിൽ നമ്മളുടെ ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ ഈ കാർബണേറ്റും ബൈകാർബണേറ്റും ഈ കാർബൺ അടങ്ങിയിട്ടുള്ള
മറ്റൊരു ഗ്രൂപ്പ് ഓഫ് കോമ്പൗണ്ട്സ് ആണ് കാർബണേറ്റ്സ് ആൻഡ് ബൈകാർബണേറ്റ്. ഇന്ന കാർബണേറ്റ് എന്നില്ല, ഏത് മെറ്റലിൻ്റെയും കാർബണേറ്റ്സ് ഉണ്ടാകാം. അതായത് കാൽഷ്യം കാർബണേറ്റ് ഉണ്ടാകാം, മഗ്നീഷ്യം കാർബണേറ്റ്, സോഡിയം കാർബണേറ്റ്, പൊട്ടാസ്യം കാർബണേറ്റ്, അപ്പോൾ ഇഷ്ടം പോലെ കാർബണേറ്റ്സ് ഉണ്ട്. അപ്പോൾ ജനറലായിട്ട് നമ്മൾ അതിനെ കാർബണേറ്റ്സും ബൈകാർബണേറ്റ്സ് എന്നും പറയും. കാർബണേറ്റിൻ്റെ കെമിക്കൽ ഫോർമുല CO3 എന്നാണ്. ദെൻ ബൈകാർബണേറ്റ് ആണെങ്കിൽ അത് HCO3 എന്ന് പറയും. സോ HCO3 എന്ന് പറഞ്ഞാൽ അത് ബൈകാർബണേറ്റ് ഗ്രൂപ്പാണ്. വെറും CO3 എന്ന് പറഞ്ഞാൽ അത് കാർബണേറ്റ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ചൊരു കോമ്പൗണ്ട്സിൻ്റെ കെമിക്കൽ ഫോർമുലാസ് മാത്രമേ പഠിക്കാനുള്ളൂ. ഒന്ന് വാഷിംഗ് സോഡ. വാഷിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മൾ സോപ്പ് പൗഡറിനെയാണ്. സോ സോപ്പ് പൗഡറിൻ്റെ കെമിക്കൽ നെയിം എന്താണ്? വാഷിംഗ് സോഡ. ദാറ്റ് സോഡിയം കാർബണേറ്റ് 10H2O ആണ് നമ്മളുടെ വാഷിംഗ് സോഡയുടെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത്. ഇനി ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ NaHCO3. ഞാൻ പറഞ്ഞു HCO3 എന്നുള്ളത് ബൈകാർബണേറ്റ്സ് ആണ്. സോഡിയം ബൈകാർബണേറ്റിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് NaHCO3 ആണ്. ദെൻ മാർബിൾ, അതും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തതാണ്. മാർബിൾ, അതേപോലെ ചോക്ക്, നമ്മളുടെ ഈ കക്ക, എരുന്ത് പോലെയുള്ളവയുടെ ഷെൽസ്, ഇതൊക്കെ എന്താണ്? കാൽഷ്യം കാർബണേറ്റ്സ് ആണ്. അപ്പോൾ ഈ 3 കോമ്പൗണ്ട്സൊക്കെ നമ്മൾ ഈ കാർബണേറ്റ് ആൻഡ് ബൈകാർബണേറ്റ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ്. ഓക്കെ. ദെൻ നമ്മളുടെ ഈ ഒരു ചാപ്റ്ററിൻ്റെ ലാസ്റ്റത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓർഗാനിക് കോമ്പൗണ്ട്സ്. നമ്മൾ ഇതുവരെ പഠിക്കുന്നത് കാർബണുള്ള കോമ്പൗണ്ട്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അതിൽ ലാസ്റ്റ് വരുന്ന ഏറ്റവും ലാർജ് വരുന്ന കോമ്പൗണ്ട്സാണ് ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി. അതിൽ ഈ ഓർഗാനിക് കോമ്പൗണ്ട്സിൽ നമ്മളിതിന് മുമ്പ് പഠിച്ചിട്ടുള്ള കാർബൺ മോണോക്സൈഡും കാർബൺ ഡയോക്സൈഡും കാർബണേറ്റും ബൈകാർബണേറ്റും വരില്ല. സോ ഇവർ 4 ആളും അല്ലാത്ത ബാക്കി എല്ലാ കാർബൺ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സിനെയും നമുക്ക് ജനറലി എന്ത് പറയാം? ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയാം. ഓർഗാനിക് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് മാറ്ററൊക്കെ നമുക്കറിയാം. ഓർഗാനിക് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ലിവിങ് തിങ്സ് അല്ലേ? ലിവിങ് തിങ് അല്ലെങ്കിൽ ജീവനുള്ള വസ്തുക്കളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുവിധം എല്ലാ കോമ്പൗണ്ട്സിനെയും നമ്മൾ ഓർഗാനിക് കോമ്പൗണ്ട്സ്, കാർബൺ കണ്ടെയ്നിങ് ലിവിങ് കോമ്പൗണ്ട്സിനെ നമ്മൾ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്നാണ് പറയുക. പക്ഷേ കാർബൺ ഡയോക്സൈഡും മോണോക്സൈഡും കാർബണേറ്റും ബൈകാർബണേറ്റും ഏത് വിഭാഗത്തിൽ പെടൂല? ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്നുള്ള വിഭാഗത്തിൽ പെടൂല. ഇനി ഈ ഓർഗാനിക് കോമ്പൗണ്ട്സിൽ നമുക്കറിയാം വാലൻസി ഓഫ് കാർബൺ 4 ആണ്. അതിന് വാലൻസി എന്ന് പറയുന്നത് വാലൻസി 4 ആണ്. ദെൻ കോവാലൻറ്റ് ബോണ്ടിങ്ങിലാണ് കാർബൺ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ടേബിളിൽ നമ്മൾ ആ കാർബണിൻ്റെ പ്രോപ്പർട്ടീസിൽ എഴുതിയിട്ടുണ്ട്. കാർബൺ ക്യാൻ ഫോം സിംഗിൾ ബോണ്ട്, ഡബിൾ ബോണ്ട്, ട്രിപ്പിൾ ബോണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു പിക്ചർ നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞത് ഇത് എന്ത് ബോണ്ടാണ്? ഇവിടെ കാർബൺ തമ്മിൽ, ഇവിടെ കാർബണിലെല്ലാം സിംഗിൾ ബോണ്ടാണ്. അപ്പോൾ ഇതിന് നമുക്ക് സിംഗിൾ ബോണ്ട് എന്ന് എഴുതാം. ഇവിടെ കാർബൺ തമ്മിൽ ഏത് ബോണ്ടാണ്? ഡബിൾ ബോണ്ടാണ്. ഇവിടെ കാർബൺ തമ്മിൽ ട്രിപ്പിൾ ബോണ്ടാണ്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റിലേക്കൊന്ന് എഴുതണം. ഓക്കെ. ദെൻ ഈ ഓർഗാനിക് കോമ്പൗണ്ട്സ് തന്നെ കാർബൺ പല ടൈപ്പ് എലമെൻസുമായിട്ട് കോമ്പൗണ്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഓർഗാനിക് കോമ്പൗണ്ട്സിൽ തന്നെ കാർബണും ഹൈഡ്രജനും മാത്രം വരുന്ന കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ ഹൈഡ്രോ കാർബൺസ് എന്ന് പറയാം. സോ ഹൈഡ്രോ കാർബൺസിൽ ആര് മാത്രമേ ഉണ്ടാവുള്ളൂ? കാർബണും ഹൈഡ്രജനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കാർബണും ഹൈഡ്രജനും എന്നല്ല, അതിന് നമ്പർ വ്യത്യാസപ്പെടാം. പക്ഷെ നമ്മൾ ഏത് കോമ്പൗണ്ട് എടുത്ത് നോക്കിയാലും, ഏത് ഹൈഡ്രോ കാർബൺ എടുത്ത് നോക്കിയാലും അതിൽ ആര് മാത്രമേ കാണുള്ളൂ? കാർബണും ഹൈഡ്രജനും മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ടേബിളിൽ തന്ന ആൾക്കാർ തന്നെ നോക്കാം. ഇതൊക്കെ എന്താണ്? ഈ കോമ്പൗണ്ടിലൊക്കെ കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? ഹൈഡ്രോ കാർബൺസിന് എക്സാമ്പിളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ. നമുക്കതിൻ്റെ ലെറ്റസ് അസസ് പാർട്ടൊന്ന് വേഗം നോക്കാം. The names of some allotrope of carbon, their properties and use are given in the table but not in the correct order. അത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഡയമണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ താഴെ തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും? ഓക്കെ. അപ്പോൾ ഇതൊരു ഷഫിൾഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. സോ ഡയമണ്ടിൻ്റെ പ്രോപ്പർട്ടി നേരെ കൊടുത്തിട്ടുള്ളത് കറക്റ്റ് ആണോ നോക്കാം. ഇലക്ട്രിക്കൽ കണ്ടക്ടർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഡയമണ്ട് പക്ഷേ നമ്മൾ പറഞ്ഞു അതിൽ ഫ്രീ ഇലക്ട്രോൺ ഇല്ലാത്തതുകൊണ്ട് എന്ത് കണ്ടക്ടർ അല്ല? ഇലക്ട്രിക്കൽ കണ്ടക്ടർ അല്ല. പക്ഷേ ഇലക്ട്രിക്കൽ കണ്ടക്ടർ ആരാണ്? ഗ്രാഫൈറ്റ് ഒരു ഇലക്ട്രിക്കൽ കണ്ടക്ടറാണ്. അപ്പോൾ ഇലക്ട്രിക്കൽ കണ്ടക്ടർ എന്നുള്ള പ്രോപ്പർട്ടി ആർക്ക് വരണം? ഗ്രാഫൈറ്റിന് വരണം. ദെൻ സ്മൂത്ത് ആണ്. ഡയമണ്ട് ഒരിക്കലും സ്മൂത്ത് അല്ല. ഇറ്റ് ഈസ് ദി ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആണ്. അപ്പം സ്മൂത്ത് എന്നുള്ളത്, പക്ഷേ ഗ്രാഫൈറ്റ് വെരി സോഫ്റ്റ് ആണ്, സ്മൂത്താണ്.
അപ്പം സ്മൂത്ത് ആരായിരിക്കും? ഗ്രാഫൈറ്റ് ആയിരിക്കും. ദെൻ മാനുഫാക്ചർ ഓഫ് ഓർണമെൻറ്റ്സ്, അത് കറക്റ്റാണ്. ഇനി ഗ്രാഫൈറ്റ് ട്രാൻസ്പെറൻ്റ് ആണ്, ആണോ? അല്ല. ഈ ട്രാൻസ്പെറൻ്റ് എന്നുള്ളത് ആരുടെ പ്രോപ്പർട്ടിയാണ്? ഡയമണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഹൈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്, യെസ്, അതുകൊണ്ടാണ് ഡയമണ്ടിനകത്ത് തിളക്കം വന്നിട്ടുള്ളത്. സോ ഹൈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നുള്ളത് ഡയമണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. ദെൻ ലൂബ്രിക്കൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നു, അതായത് ആര് തന്നെയാണ്? ഗ്രാഫൈറ്റ് തന്നെയാണ്. ഈ സെക്കൻഡ് ക്വസ്റ്റ്യൻ, സം സ്റ്റേറ്റ്മെൻറ്റ് റിലേറ്റഡ് ടു കാർബൺ മോണോക്സൈഡ് ആൻഡ് കാർബൺ ഡൈ ഓക്സൈഡ് ആർ ഗിവൻ, ക്ലാസിഫൈ ദം കറക്റ്റ്ലി. അത് ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഫോംഡ് ആസ് എ റിസൾട്ട് ഓഫ് ദിയർ ഇൻകംപ്ലീറ്റ് കമ്പഷൻ ഓഫ് കാർബൺ കോമ്പൗണ്ട്. ഇൻകംപ്ലീറ്റ് കമ്പഷൻ എന്ന് കേട്ടാൽ തന്നെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരേണ്ടത് ആരാണ്? കാർബൺ മോണോക്സൈഡിനെയാണ്. അപ്പം ദിസ് സ്റ്റേറ്റ്മെൻറ്റ് ഇസ് റിലേറ്റഡ് ടു കാർബൺ മോണോക്സൈഡ്. ദെൻ സെക്കൻഡ് വൺ ഇസ് എക്വസ് സൊല്യൂഷൻ ഷോസ് അസിഡിക് നേച്ചർ. എക്വസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡോ വാട്ടറിൽ ഡിസോൾവ് ചെയ്ത് കിട്ടുന്ന സാധനത്തിനെയാണ് നമ്മൾ അക്വസ് സൊല്യൂഷൻ എന്ന് പറയാം. അപ്പം അസിഡിക് ഈ നേച്ചർ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ട് സോഡ വാട്ടർ. വാട്ട് ഈസ് ദ നേച്ചർ ഓഫ് സോഡ? യെസ്, അസിഡിക് ഇൻ നേച്ചർ. സോ അക്വസ് സൊല്യൂഷൻ ഷോസ് അസിഡിക് നേച്ചർ ആരെ റിലേറ്റ് ചെയ്തതായിരിക്കും പോയിന്റ്? കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട്. ദെൻ പോയിസണസ് ഗ്യാസ്, ഇറ്റ് ഈസ് കാർബൺ മോണോക്സൈഡ്. used in fire extinguishers, it is CO2. then can be used as fuel ആയിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? നമ്മൾ കാർബൺ മോണോക്സൈഡ് ആണ്. then formed as a result of complete combustion, അത് CO2 ആണ്. then can be prepared from carbonate and bicarbonate, അത് ഏതായിരിക്കും? അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഉണ്ടാവും. then it is component of producer gas and water gas, അത് ഏതാണ്? കാർബൺ മോണോക്സൈഡ് ആണ്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, റൈറ്റ് ദി കെമിക്കൽ ഫോർമുല ഓഫ് കാൽഷ്യം കാർബണേറ്റ്. കാൽഷ്യം കാർബണേറ്റിൻ്റെ കെമിക്കൽ ഫോർമുല എന്ത് വരും? കാൽഷ്യം CaCO3, കാൽഷ്യം കാർബണേറ്റ്. ദെൻ വിച്ച് ഗ്യാസസ് ഫോംഡ് വെൻ കാൽഷ്യം കാർബണേറ്റ് റിയാക്ട് വിത്ത് ആസിഡ്. കാൽഷ്യം കാർബണേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു മാർബിൾ ചോക്കിലൊക്കെ ഉള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആസിഡ് ഒഴിച്ചാൽ ഏത് ഗ്യാസ് ആയിരിക്കും ഉണ്ടാവുക? CO2 ഗ്യാസ് ആയിരിക്കും ഉണ്ടാവുക. വാട്ട് ഈസ് ദ നെയിം ഓഫ് എൻ അക്വസ് സൊല്യൂഷൻ ഓഫ് ദിസ് ഗ്യാസ്? ഇതിൻ്റെ അക്വസ് സൊല്യൂഷന് പറയുന്ന പേരെന്താണ്? സോഡ വാട്ടർ. ഓക്കെ, സോഡ വാട്ടർ. ഈ ഫോർത്ത് വൺ, ഗ്രാഫൈറ്റ് വിച്ച് ഈസ് എൻ അലോട്രോപ്പ് ഓഫ് കാർബൺ ഈസ് എ കണ്ടക്ടർ ഓഫ് ഇലക്ട്രിസിറ്റി ബട്ട് ഡയമണ്ട് അനദർ അലോട്രോപ്പ് ഈസ് നോട്ട് എ കണ്ടക്ടർ ഓഫ് ഇലക്ട്രിസിറ്റി. വൈ? സോ ഇൻ ഓർഡർ ടു കണ്ടക്ട് ഇലക്ട്രിസിറ്റി വി നീഡ് ഫ്രീ ഇലക്ട്രോൺ, അല്ലേ? ഫ്രീ ഇലക്ട്രോൺ വേണം. ബട്ട് ഇൻ ഡയമണ്ട് ദർ ഇസ് നോ ഫ്രീ ഇലക്ട്രോൺ ബട്ട് ഗ്രാഫൈറ്റ് കണ്ടെയ്ൻ ഫ്രീ ഇലക്ട്രോൺസ്, അല്ലേ? ദ സ്ട്രക്ചർ ഓഫ് ഗ്രാഫൈറ്റ് ഈസ് ലൈക്ക് ലെയേഴ്സ്. ഓരോ ഹെക്സഗണൽ ലെയേഴ്സ് ആയിട്ടാണ് ഗ്രാഫൈറ്റിൻ്റെ സ്ട്രക്ചർ. അപ്പം ഇൻ ബിറ്റ്വീൻ ദീസ് ലെയേഴ്സ് ദർ ആർ മെനി ഫ്രീ ഇലക്ട്രോൺസ് ആർ ദർ. സോ ദ പ്രസൻസ് ഓഫ് ദിസ് ഫ്രീ ഇലക്ട്രോൺ മേക്ക് ഗ്രാഫൈറ്റ് എ വെരി ഗുഡ് കണ്ടക്ടർ ഓഫ് ഇലക്ട്രിസിറ്റി. ഓക്കെ, പക്ഷേ ഡയമണ്ടിൽ എന്തില്ല? ഫ്രീ ഇലക്ട്രോൺ ഇല്ല. ഗ്രാഫൈറ്റിൽ ഫ്രീ ഇലക്ട്രോൺ ഉണ്ട്. ഓക്കെ, ദെൻ ഫിഫ്ത്ത് വൺ, റൈറ്റ് ദി സ്ട്രക്ചർ ഓഫ് സ്ട്രെയിറ്റ് ചെയിൻ ആൻഡ് റിംഗ് ഹൈഡ്രോ കാർബൺ ഹാവിങ് 4 കാർബൺ ആറ്റം. 4 കാർബൺ ആറ്റമുള്ള സ്ട്രെയിറ്റ് ആയിട്ടും അതേപോലെ തന്നെ റിംഗ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺസിന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണെങ്കിൽ നമ്മൾ നേരെ ഇങ്ങനെ എന്ത് ചെയ്താൽ മതി? 4 കാർബൺ ഇട്ടിട്ട് അതിൻ്റെ വാലൻസി ഫുള്ളാക്കി കൊടുത്താൽ മതി. സോ CH3 CH2 CH2 CH3. യെസ്. ഇനി ഇതിൻ്റെ ക്ലോസ്ഡ് ചെയിൻ അല്ലെങ്കിൽ റിംഗ് ടൈപ്പ് എങ്ങനെ ആയിരിക്കും വരിക? C ഇങ്ങനെ, അല്ലേ? എന്നിട്ട് ഹൈഡ്രജൻ എന്ത് ചെയ്താൽ മതി? ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. CH2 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 CH2. ഇവിടെ കാർബണിൻ്റെ വാലൻസി എത്രയായി? 1 2 3 4. യെസ്. അപ്പം ഇങ്ങനെയാണ് റിംഗ് ടൈപ്പിൽ വരിക. അപ്പം അത്രയേ ഉള്ളൂ നമ്മളുടെ ആക്ടിവിറ്റീസ്. അപ്പം മിസ്സിൻ്റെ ക്ലാസ് മനസ്സിലാവാത്ത ഭാഗം ഉണ്ടെങ്കിൽ ഒന്നും കൂടി കേൾക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ചോദിക്കാം. ഓക്കെ, താങ്ക് യു.